സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. മർക്കോസ് സുവിശേഷകൻ വിവരിക്കുന്ന സമാന സന്ദർഭങ്ങളെ മത്തായി സുവിശേഷം ഇരട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച ഇന്നലെ നാം ആദ്യമേ ശ്രദ്ധിച്ചിരുന്നല്ലോ. മർക്കോസ് സുവിശേഷമാണ് ആദ്യം എഴുതപ്പെട്ടത് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ലൂക്ക മത്തായി സുവിശേഷകർ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് കുറേയധികം അവലംബിച്ചിട്ടുണ്ട്. അവരുടേതായ വ്യത്യസ്ത കാഴ്ചപ്പാടുകളും വിവരണങ്ങളും അവയിൽ കാണുകയും ചെയ്യാം. ഇതിലും ഏറെ നാളുകൾക്ക് ശേഷമാണ് യോഹന്നാൻ സുവിശേഷം വിരചിതമായത്. കാലം കഴിയുന്തോറും സുവിശേഷങ്ങൾ ക്രിസ്തു രഹസ്യം മനസ്സിലാക്കുന്നതിൽ മിഴിവുള്ളതായി മാറുന്നത് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു ഉദാഹരണമാണ് ഈ നാല് സുവിശേഷങ്ങളുടെയും ആരംഭ ഭാഗങ്ങളിൽ. മർക്കോസ് സ്നാപക യോഹന്നാന്റെ ദൗത്യത്തെ അവതരിപ്പിച്ചുകൊണ്ട് ക്രിസ്തുനാഥനിലേക്ക് എത്തിച്ചേരുമ്പോൾ മത്തായി ക്രിസ്തുവിൻ്റെ വംശാവലി തന്നെയാണ് വരച്ചിടുന്നത്. കുറെ കൂടി പിന്നാമ്പുറം പോയിക്കൊണ്ട് അബ്രഹാത്തിൽ ചെന്ന് ആ വംശാവലി ആരംഭിക്കുകയാണ്. ലൂക്കായും ഇങ്ങനെ വംശാവലി വിവരിക്കുന്നുണ്ട്, പക്ഷേ അബ്രഹാമിലല്ല, ആദത്തിൽ തന്നെയാണ് അതിൻ്റെ തുടക്കം കുറിക്കുന്നത്. യോഹന്നാൻ ഇവരെയെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് തന്നെയാണ് എത്തി നോക്കിയത്. അവിടെ അവൻ വചനമായ ദൈവത്തെ കണ്ടു. ആ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നവൻ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സ്വർഗവും ഭൂമിയും തമ്മിൽ ഇടകലരുന്ന ആ ദിവ്യരഹസ്യം സുവിശേഷകന്മാർ പടിപടിയായി വായിച്ചെടുക്കുകയാണ്. തിരുസഭയുടെ വിശ്വാസബോധത്തിൽ വരുന്ന വികാസത്തിൻ്റെ ലിഖിത രേഖകൾ തന്നെയാണ് ഇപ്രകാരം ഈ സുവിശേഷങ്ങൾ. തിരുസഭ തൻ്റെ നാഥനെ കണ്ടെത്തി മനസ്സിലാക്കുന്ന രീതി, സഭയുടെ അറിവും അനുഭവവും വളരുകയാണ് ദൈവാത്മാവ് നയിക്കുന്ന വഴികളിലൂടെ. ഇന്നലെ തോമായിക്കുണ്ടായ വിശ്വാസാനുഭവം ഇതിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ്. മുറിയപ്പെട്ട ക്രിസ്തുവിൽ നിന്ന് അവൻ വചനം മാംസം ധരിച്ചവനെ തന്നെ കണ്ടുമുട്ടി, തൻ്റെ കർത്താവും ദൈവവുമായവനെ. ഇന്ന് എസക്കിയൽ പ്രവാചകൻ രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭമാണ്. എസക്കിയലിൻ്റെ വിളിയുടെ വിവരണമാണത്. പ്രവാചകന്മാർ വിളിക്കപ്പെടുമ്പോൾ പലപ്പോഴും വിസ്മയാവഹമായൊരു ദർശനം അല്ലെങ്കിൽ ഒരു ദൈവിക ഇടപെടൽ, ഒരു സംഭവ ബഹുലത, അതുമല്ലെങ്കിൽ അസാധാരണ അടയാളം, ഇതെല്ലാം പതിവാണ്. നമുക്കിതിനെ ദർശനം എന്ന് പൊതുവെ വിളിക്കാം. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ദർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. നാം ദൈവത്തെ കണ്ടുമുട്ടുന്ന ഒരു അസുലഭ മുഹൂർത്തം. ദൈവം നമ്മെ ഒളിച്ചു നടക്കുന്നത് കൊണ്ടല്ല നാം അവനെ കണ്ടുമുട്ടാത്തത്, പ്രത്യുത നമ്മൾ അവനെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ഒരു അസാധാരണ അനുഭവത്തിൻ്റെയോ നന്മയുടെയോ വെളിച്ചത്തിൽ നാം ദൈവത്തെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു, അങ്ങനെ കണ്ടുമുട്ടുന്നു. നമുക്കിതിനെ അത്ഭുതങ്ങളെന്നോ ദർശനങ്ങളെന്നോ തന്നെ പൊതുവെ വിളിക്കാം. പക്ഷേ ദർശനങ്ങൾ കിട്ടിയതുകൊണ്ടോ അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടോ നാം ദൈവത്തെ അറിയുന്നവരാകുന്നില്ല. എസക്കിയൽ പ്രവാചകന് ഒരു വിളിയോ ദർശനമോ ലഭിച്ചതുകൊണ്ടല്ല അവൻ പ്രവാചകനായത്, അവൻ തന്നോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ സ്വരം കേട്ടതുകൊണ്ടാണ്. വിശ്വാസം ഈ കേൾവിയിൽ നിന്നാണ് വരുന്നത്, കാഴ്ചയിൽ നിന്നല്ല. 2 കൊരിന്ത്യോസ് 5:7, റോമർ 10:17. ഇന്നലെ തോമായോട് നാഥൻ ചോദിച്ചതിൻ്റെയും ആന്തരാർത്ഥം അതാണ്, കണ്ടതുകൊണ്ടാണോ നീ എന്നെ വിശ്വസിക്കുന്നത്. വചനമാകുന്ന ദൈവത്തെ കേൾക്കുന്നവനാണ് പ്രവാചകൻ. ഇന്ന് ദൈവാത്മാവ് എസക്കിയലിനോട് പറയുന്നു, മനുഷ്യപുത്ര എഴുന്നേൽക്കുക. ദൈവാത്മാവ് അവനിൽ നിവേശിച്ച് അവനെ എഴുന്നേൽപ്പിക്കുന്നു. നിന്നോട് ഞാൻ സംസാരിക്കും, അത് നീ നിന്റെ ജനത്തോട് സംസാരിക്കണം. അവർ കേൾക്കില്ല, അവർ നിഷേധികളാണ്, എങ്കിലും നീ അവരോട് സംസാരിക്കണം. ഇവിടെ ഒരു പ്രവാചകനുണ്ടെന്ന് അവർ അറിയട്ടെ. ഇതാണ് എസക്കിയലിന് ലഭിച്ച കഠിനമായ ആ വിളി, അവൻ്റെ പ്രവാചക ദൗത്യം. മനുഷ്യമക്കളായ ബെൻ ആദാം, നമ്മുടെ എല്ലാം പ്രവാചക ദൗത്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ തന്നെയാണിത്. എസക്കിയലിൻ്റെ നേരെ നീളുന്ന കയ്യിൽ നിന്ന് അവൻ ദൈവവചനം വാങ്ങി ഭക്ഷിച്ചു. ഇന്നലെ തൻ്റെ നേരെ നാഥൻ നീട്ടിയ കയ്യിൽ നിന്ന് മാംസം ധരിച്ച വചനത്തെ തന്നെ തോമാ രുചിച്ചതുപോലെ. വചനം ഭക്ഷിക്കുക, വചനം മാംസമാകുക എന്ന് പറയുന്നതിനോട് തുല്യമാണത്. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം വചനമായ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത്. മനുഷ്യൻ്റെ ചരിത്രം അവിടെ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, മനുഷ്യൻ ദൈവിക പദ്ധതിയിലെ വെറും ഒരു ഇടക്കാല ചിന്തയല്ല. അതിനാൽ നമ്മുടെ ജീവിതങ്ങൾ ദൈവവചന സാക്ഷ്യങ്ങളാകണം. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയേണ്ട ദൈവനാവുകൾ. ആ ഉദ്യമത്തിൽ നമ്മൾ എല്ലായ്പ്പോഴും തന്നെ മറ്റുള്ളവരുടെ നീരസം ഏറ്റുവാങ്ങേണ്ടതായും വരും. അപ്പോഴെല്ലാം അവർ നമ്മളെയല്ല, ദൈവത്തെ തന്നെയാണ് നിരസിക്കുന്നത് എന്നോർത്താൽ മതി. കാരണം പ്രവാചകൻ ദൈവത്തിൻ്റേതാണ്. എസക്കിയലിനെ ദൈവം വിളിച്ചത് മനുഷ്യപുത്രൻ എന്നാണല്ലോ. സുവിശേഷത്തിലുടനീളം ക്രിസ്തുനാഥൻ ഏറ്റവും പരക്കെ സ്വയം വിശേഷിപ്പിക്കുന്നത് ഈ വാക്കുപയോഗിച്ച് തന്നെയാണ്. നമ്മുടെയും നാഥൻ്റെയും ഭാഗധേയം നമ്മുടെ ഈ മാനുഷികാവസ്ഥയിൽ തന്നെ ഇടകലരുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണത്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ അത്
സ്വർഗസദസ്സിൽ മഹത്വമണിഞ്ഞു നിൽക്കുന്നവനെ സൂചിപ്പിക്കാൻ മനുഷ്യപുത്രൻ എന്ന വാക്ക് കടന്നു വരുന്നുണ്ട്. പീഡകളെ ജയിച്ച് വെന്നിക്കൊടി പാറിക്കുന്ന മനുഷ്യപുത്രൻ. പിൽക്കാലത്ത് വെളിപാട് ഗ്രന്ഥത്തിലും ഇതിൻ്റെ സൂചനയുണ്ട്. കഠിന വേദനകൾക്കിടയിലും സ്വർഗത്തിലേക്ക് ദൈവസന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തിയ വിശുദ്ധർ മഹത്വമണിഞ്ഞു നിൽക്കുന്ന ഈ മനുഷ്യപുത്രനെ കണ്ടിട്ടുമുണ്ട്. പുതിയ നിയമത്തിലെ ആദ്യ രക്തസാക്ഷിയായ സ്തെഫാനോസ്, പിന്നെ ദാനിയേലിൻ്റെ തന്നെ പുസ്തകത്തിലെ സൂസന്നായും. സൂസന്നായുടെ ഈ ജീവിതകഥ പറഞ്ഞുകൊണ്ട് സഭാപിതാവായ ഒറിജൻ കുറിച്ചു. സൂസന്ന കണ്ണീരോടെ സ്വർഗത്തിലേക്ക് നോക്കി, കാരണം അവളുടെ ഹൃദയം ദൈവത്തിൽ ശരണപ്പെട്ടു. അവളുടെ വിധികർത്താക്കളാകട്ടെ തങ്ങളുടെ മനസ്സിൻ്റെ ദുഷ്ടതയിൽ സ്വർഗത്തിൽ നിന്ന് നോട്ടം പിൻവലിച്ചു കളഞ്ഞു, അതിനാൽ അവരുടെ വിധികൾ അനീതി നിറഞ്ഞതായി. ഇന്ന് സങ്കീർത്തനം 123 ഇതുതന്നെയാണ് പറയുന്നത്. ദൈവത്തിൻ്റെ നേരെ നോട്ടമുറപ്പിച്ച അവിടുത്തെ ദാസരെക്കുറിച്ച്, കണ്ണീരണിഞ്ഞ അവരുടെ നയനങ്ങൾ സ്വർഗസ്ഥനായ ദൈവത്തെ തന്നെ കണ്ടു. ഹയോഷ് ബി ബഷമായും. യഥാർത്ഥ ക്രിസ്തീയ പ്രാർത്ഥനയുടെ ആരംഭം തന്നെ സ്വർഗത്തിലേക്കുള്ള ഈ നോട്ടത്തിൽ നിന്നാണല്ലോ. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ആരംഭിക്കുന്നത് സമാനമായൊരു മുഴക്കത്തിലാണ്. അബ്നി ശബഷമായും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. പിതാവിനെ കാണിച്ചു തരണമേ എന്ന് ഫിലിപ്പോസ് കർത്താവിനോട് ആവശ്യപ്പെട്ടു. താൻ പോകുന്ന വഴി പറഞ്ഞു കൊടുക്കാൻ തോമായും ആവശ്യപ്പെട്ടു. യോഹന്നാൻ 14. നാഥൻ പറഞ്ഞു, ഞാനും പിതാവും ഒന്നാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. തോമ നാഥനെ കണ്ടുകൊണ്ട് വിളിച്ചു, എൻ്റെ ദൈവമേ എന്ന്. വിശ്വാസത്തിൻ്റെ പ്രയാണം ഇങ്ങനെയാണ് വിജയപൂർത്തി വരിക്കുന്നത്. കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവത്തെ തേടുമ്പോൾ അവിടെ മനുഷ്യൻ്റെ അംഗീകാരമല്ല നാം തേടുന്നത്, ദൈവത്തിൻ്റെ അംഗീകാരമാണ്. ഞങ്ങൾക്കറിയില്ല കർത്താവേ എന്നൊരു വേദനയാണ് യോഹന്നാൻ 14 നാം ഇന്നലെ കണ്ടത്. ദൈവിക ജ്ഞാനത്തിനു വേണ്ടിയുള്ള അദമ്യമായ ആഗ്രഹമാണത്. അത് പകർന്നു തരാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. എന്നാൽ ഇന്ന് സുവിശേഷത്തിൽ മർക്കോസ് 6:1-6 നാഥൻ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നുണ്ട്. അവിടെ ജനം ചോദിക്കുകയാണ്, ഈ ജ്ഞാനമെല്ലാം ഇവന് എവിടെ നിന്ന്? അവൻ്റെ ജ്ഞാനം കണ്ടിട്ടും അവർ അതിൻ്റെ ഉറവ് തേടിയത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ടല്ല, അവൻ്റെ ഭൗമിക പാരമ്പര്യത്തിലേക്ക് നോക്കിക്കൊണ്ടാണ്. ഇവൻ തച്ചൻ്റെ മകനല്ലേ, മറിയത്തിൻ്റെ മകനല്ലേ? ഈ തച്ചനും മറിയവും എന്നാൽ അവരുടെ കണ്ണിൽ സാധാരണ അയൽക്കാരാണെങ്കിലും ദൈവിക പദ്ധതിയിൽ സമാനതകളില്ലാത്ത പങ്കാളികളാണെന്ന് അവർക്ക് തിരിച്ചറിയാനുമാകുന്നില്ല. ഈ സന്ദർഭം വിവരിക്കവേ ലൂക്ക 4:16 ഏഷ്യ 56:61-1 വാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് നാഥൻ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എസക്കിയലിനെ എടുത്തുയർത്തിയ ദൈവാത്മാവിനെ ഓർക്കുമല്ലോ. നാഥൻ അവിടെ പറഞ്ഞു, ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ ഈ തിരുവചനങ്ങൾ നിറവേറിയെന്ന്. പക്ഷെ ജനത്തിന് വചനമായിരുന്നില്ല വേണ്ടിയിരുന്നത്, അതനുസരിക്കാൻ അവർ ഉദ്ദേശിച്ചിരുന്നുമില്ല. അവർക്ക് വേണ്ടിയിരുന്നത് അത്ഭുതങ്ങളും വിസ്മയ കാഴ്ചകളുമാണ്. അതിനാൽ അവർ ദിവ്യ വൈദ്യനോട് പറയും, വൈദ്യ നീ നിന്നെ തന്നെ സുഖപ്പെടുത്തു. ലൂക്ക 4:23 നിന്റെ മഹാത്ഭുതങ്ങൾ പിറന്ന നാട്ടിലും നീ ഞങ്ങൾക്ക് ചെയ്തതായെന്ന്. ഇന്നും ഈ മനോഭാവം രൂക്ഷമായിട്ടുണ്ട്. ദൈവവചനത്തെയോ കൂതാശകളെയോ വേണ്ട വിധം മാനിക്കാതെ ജനം അടയാളങ്ങൾക്ക് വേണ്ടി പായുകയാണ്. നാഥൻ നമ്മോട് പറയുന്നു, സ്വജനത്തിൻ്റെ അടുത്ത് പ്രവാചകന്മാർ എന്നും അവഗണിക്കപ്പെട്ടിട്ടേയുള്ളൂ. നാഥൻ എസക്കിയലിന് നൽകിയ മുന്നറിയിപ്പിലും ഇതുണ്ടല്ലോ. വെളിപാടുകളുടെയും ദർശനങ്ങളുടെയും ആധ്യാത്മിക പെരുമകളുടെയും ബാഹുല്യം മൂലം അഹങ്കരിക്കാതിരിക്കേണ്ടതിന് തൻ്റെ ശരീരത്തിൽ നൽകപ്പെട്ട ഒരു മുള്ളിനെക്കുറിച്ചാണ് ശ്ലീഹ, വെറും മനുഷ്യപുത്രനായ ശ്ലീഹ ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. 2 കൊരിന്ത്യർ 12:7-10 അവൻ 3 അത് മാറ്റിത്തരാൻ കർത്താവിനോട് കരഞ്ഞു പറഞ്ഞിട്ടും കർത്താവ് ഇത്രമാത്രമാണ് അവനോട് തിരിച്ചു പറഞ്ഞത്, നിനക്ക് എൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. ബലഹീനത, അസ്തനേയ, ഇന്നലെ നാം ആഴത്തിൽ കണ്ട വാക്കാണത്. ഈ ബലഹീനത മരണത്തിൽ കലാശിക്കില്ല എന്ന് നാഥൻ പറയുന്നിടത്ത് യോഹന്നാൻ 11. നമ്മളുടെ ബലഹീനതകൾ ദൈവസന്നിധിയിൽ തുറന്നു വെച്ചിട്ട് ദൈവം പറയുന്ന വചനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുഴുമനസ്സോടെ അത് നിവർത്തിക്കുക എന്നതാണ് നമ്മുടെ പ്രവാചക ദൗത്യം. കഴിഞ്ഞ ദിവസം നാഥൻ തളർവാദ രോഗിയോട് പറഞ്ഞതുപോലെ, കുഞ്ഞെ ഭയപ്പെടേണ്ട, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേറ്റ് നടക്കുക. ഇന്ന് എസക്കിയലിനോട് നാഥൻ പറയുന്നു, എഴുന്നേറ്റ് നടക്കുക എന്ന്. സക്കറിയ തൻ്റെ കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞെ നീ അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, നീ അവിടുത്തെ മുൻപേ പോകും, പാപമോചനം വഴിയുള്ള രക്ഷയുടെ ജ്ഞാനം നീ ജനതകളെ അറിയിക്കും. ലൂക്ക 1:76